K4 Tech Systems ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാനസോണിക് കമ്പനിയുടെ 6.5 kg കപ്പാസിറ്റി ഉള്ള സ്മാർട്ട് വാഷിംഗ് മെഷീൻ മോഡൽ നമ്പർ NA-F65A10CRB. ഇതിനെക്കുറിച്ചുള്ള വീഡിയോയുടെ പാർട്ട് 2 ആണ് ഈ വീഡിയോ. പാർട്ട് 1 വീഡിയോയിൽ ഈ വാഷിംഗ് മെഷീനെ കുറിച്ചുള്ള ഒരു ജനറൽ റിവ്യൂ ആണ് ചെയ്തത്. ഈ വീഡിയോയിൽ അതേ വാഷിംഗ് മെഷീനിൽ വൈഫൈ യൂസ് ചെയ്ത് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് വാഷിംഗ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് പ്രധാനമായും പറയുന്നത്. ചില വാക്കുകൾ, ഉദാഹരണം സോക്ക്, വാഷ്, റിൻസ്, സ്പിൻ ഇവ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായി വിവരിക്കുന്നുണ്ട്. കൂടാതെ മൊബൈൽ ആപ്പിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, വൈഫൈ എനേബിൾ ചെയ്യുന്നത്, വാഷിംഗ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന മൊബൈൽ ആപ്പിലെ ബട്ടൺസും പ്രോഗ്രാംസും, ഫേവറേറ്റ് പ്രോഗ്രാം സെറ്റ് ചെയ്യൽ ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കും. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. LGയുടെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 15 കൊല്ലത്തിന് ശേഷവും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അടിഭാഗം തുരുമ്പ് പിടിച്ച് ഡ്രം താഴ്മുട്ടുന്നു. അത് കാരണമാണ് പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിയത്. ഏത് വാഷിംഗ് മെഷീൻ വാങ്ങിയാലും ഒരു സ്റ്റാൻഡിന് മുകളിൽ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞങ്ങൾ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഞാൻ വാങ്ങിയ പാനസോണിക് 6.5 kg കപ്പാസിറ്റി ഉള്ള സ്മാർട്ട് വാഷിംഗ് മെഷീൻ മോഡൽ നമ്പർ NA-F65A10CRB ആണ്. 5 സ്റ്റാർ റേറ്റഡ് ആണ്. 3 മാസത്തെ ഉപയോഗത്തിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ടോപ്പ് ലിഡ് ട്രാൻസ്പാരൻറ്റ് ഗ്ലാസ് ആണ്. കൺട്രോൾ പാനൽ ഓപ്പണിംഗ് സൈഡിലല്ലാത്തതുകൊണ്ട് വെള്ളം തട്ടാനുള്ള സാധ്യതയില്ല. അതൊരു നല്ല കാര്യമാണ്. ലിഡ് സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. കൺട്രോൾ മെനു ഈസിലി മാനേജ് ചെയ്യാവുന്ന ഒന്നാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഡിസൈൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡ് വ്യൂ ആണ് ഇത്. വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പവർ പോയാൽ പിന്നീട് പവർ വരുമ്പോൾ എവിടെയാണോ സ്റ്റോപ്പ് ആയത് അവിടെ നിന്ന് തുടങ്ങുന്നതാണ്. ഇതാണ് സൈഡിൽ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ കാണുന്നത് ഈ വാഷിംഗ് മെഷീൻ്റെ സ്പെസിഫിക്കേഷൻ ആണ്. ഇതിൽ മിറാലെ എന്ന് പറയുന്നത് പാനസോണിക് ആപ്ലിക്കേഷൻ്റെ നെയിം ആണ്. നമുക്ക് ആദ്യമായി പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. 4.7 റിവ്യൂ റേറ്റിംഗ് ഉണ്ട് ഈ ആപ്പിന്. പാനസോണിക്കിൻ്റെ ഏതെങ്കിലും ഒരു ഡിവൈസ് ആഡ് ചെയ്യാൻ താഴെ കാണുന്ന പ്ലസ് സൈൻ പ്രസ് ചെയ്യാം. അപ്പോൾ ഡിവൈസ് സെലക്ട് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ വരും. വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യാം. ടോപ്പ് ലോഡാണോ ഫ്രണ്ട് ലോഡാണോ എന്ന് സെലക്ട് ചെയ്ത ശേഷം വാഷിംഗ് മെഷീൻ സെറ്റപ്പ് മോഡിലാക്കേണ്ട ഒരു വാർണിംഗ് മെസ്സേജ് വരും. സെറ്റപ്പ് മോഡിൽ ആണെങ്കിലേ വൈഫൈ എനേബിൾ ചെയ്യാനാവും. അതിനുശേഷം നിയർ ബൈ പാനസോണിക് ഡിവൈസിനു വേണ്ടി സെർച്ച് ചെയ്യും. സെറ്റപ്പ് മോഡ് അല്ലാത്തതുകൊണ്ട് നോ ഡിവൈസസ് ഫൗണ്ട് എന്ന മെസ്സേജാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സെറ്റപ്പ് മോഡിലാക്കിയതിന് ശേഷം വീണ്ടും ട്രൈ ചെയ്യാം. സെറ്റപ്പ് മോഡിൽ ആക്കാൻ ആദ്യം വാഷിംഗ് മെഷീൻ ഓൺ ആക്കുക. എന്നിട്ട് സ്റ്റാർട്ട് പോസ് ബട്ടൺ ഒരു 5 സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ സ്ക്രീനിൽ SE എന്ന് കാണാം. ഒപ്പം വൈഫൈ സിമ്പിൾ ബ്ലിങ്ക് ചെയ്യുന്നതും കാണാം. ഇനി ആപ്പിൽ പോയി ഡിവൈസ് ആഡ് ചെയ്യാം. അതിന് പ്ലസ് സൈൻ പ്രസ് ചെയ്യാം. പിന്നെ വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യാം. ടോപ്പ് ലോഡ് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്താൽ അടുത്ത സ്ക്രീനിൽ വാഷിംഗ് മെഷീൻ്റെ പേര് കാണാം.
അത് സെലക്ട് ചെയ്താൽ അടുത്ത സ്ക്രീനിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ്റെ വൈഫൈ പാസ്വേഡ് കൊടുക്കാം. അതിനുശേഷം കണക്റ്റഡ് ആവും. ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ കൺട്രോൾ പാനലിൽ വൈഫൈ സിമ്പിൾ സ്റ്റഡി ലൈറ്റ് ആയിട്ട് കാണിക്കും. ഇനി നമ്മൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്പിലുള്ള പ്രധാന ബട്ടൺസ് നോക്കാം. ഇത് തന്നെയാണ് വാഷിംഗ് മെഷീൻ്റെ ടോപ്പിൽ കാണുന്ന കൺട്രോൾ ബട്ടൺസിൽ ഉള്ളത്. അതിനു മുമ്പ് നമ്മൾക്ക് ഓൾറെഡി അറിയാവുന്ന 4 വാക്കുകളുടെ മീനിങ് ഒന്നുകൂടി ഓർത്തു വയ്ക്കാം. ഒന്നാമത്തേത് സോക്ക്. ക്ലോത്ത്സ് വാട്ടറും ഡിറ്റർജൻറ്റും കൂടിയുള്ള വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക. ഇത് വാഷിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ക്ലോത്തിനുള്ളിലെ ഓരോ ഇഴയിലും ചെന്ന് അഴുക്കിനെ ഈസിയായി പുറത്തു കൊണ്ടുവരും. രണ്ടാമത്തേത് വാഷ്. ഡിറ്റർജൻറ്റ് ചേർന്ന വെള്ളത്തിൽ ക്ലോത്ത്സ് കറക്കി കഴുകുന്ന പ്രോസസ്സാണ് വാഷ്. മൂന്നാമത്തേത് റിൻസ്. അഴുക്ക് വെള്ളത്തിലുള്ള ഡ്രസ്സ് പിഴിഞ്ഞ് പുതിയ വെള്ളത്തിൽ മുക്കി അഴുക്ക് കളയുന്ന അതേ പ്രോസസ്സാണ് ഇത്. അതായത് വാഷിംഗ് മെഷീൻ ചെയ്യുന്നത് അഴുക്കുവെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം പുതിയ വെള്ളം നിറച്ച് അതിൽ കറക്കി കഴുകുക. നാലാമത്തേത് സ്പിന്ന്. വാഷിംഗ് മെഷീനിൽ വെള്ളമുണ്ടെങ്കിൽ വെള്ളം എല്ലാം പുറത്തേക്ക് കളഞ്ഞ ശേഷം വാഷിംഗ് മെഷീൻ്റെ ഡ്രം ഹൈ സ്പീഡിൽ കറക്കുന്നു. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കാരണം ക്ലോത്തിലെ വെള്ളം പുറത്തേക്ക് റിലീസ് ചെയ്യപ്പെട്ട് ക്ലോത്ത്സ് ഡ്രൈ ആക്കുന്നു. ഇനി വാഷിംഗ് മെഷീൻ്റെ കൺട്രോൾ മെനു ബട്ടൺസ് ഒന്ന് ഓടിച്ചു നോക്കാം. വാഷ് ബട്ടൺ 6 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നമുക്കിത് സെറ്റ് ചെയ്യാം. വെള്ളം നിറച്ച് കറക്കി കഴുകുന്ന പ്രോസസ്സാണിത്. റിൻസ് ബട്ടൺ എത്ര പ്രാവശ്യം വെള്ളം റീഫിൽ ചെയ്യണം എന്ന് ഇവിടെ സെറ്റ് ചെയ്യാം. മാക്സിമം 3 പ്രാവശ്യം. അഴുക്കുവെള്ളം കളഞ്ഞു പുതിയ വെള്ളത്തിൽ കഴുകുന്ന പ്രോസസ്സാണിത്. സ്പിൻ ബട്ടൺ ഇതാണ് ക്ലോത്ത്സ് ഉണക്കുന്ന പ്രോസസ്സ്. വാഷിംഗ് മെഷീൻ്റെ ഡ്രം ഹൈ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വെള്ളം ക്ലോത്തിൽ നിന്ന് പുറത്തേക്ക് റിലീസ് ആവുകയാണ് ചെയ്യുന്നത്. വാട്ടർ ലെവൽ ബട്ടൺ കൂടുതൽ ക്ലോത്ത്സ് വാഷ് ചെയ്യുമ്പോൾ കൂടുതൽ വെള്ളം ഡ്രമ്മിൽ നിറയ്ക്കണം. 2 തൊട്ട് 10 വരെ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യാം. പ്രോഗ്രാം വാഷ്, റിൻസ്, സ്പിൻ, വാട്ടർ ലെവൽ ഇവയിൽ ഏതെങ്കിലുമോ അല്ലെങ്കിൽ മുഴുവനായോ അടങ്ങിയ സെറ്റിംഗ്സ് ആണ് 1 തൊട്ട് 10 വരെയുള്ള പ്രോഗ്രാം ബട്ടൺസ്. ഓരോ ബട്ടൺസിലും ഏതൊക്കെ സെറ്റിംഗ്സ് ആണ് എന്നുള്ളത് വാഷിംഗ് മെഷീൻ്റെ ബട്ടൺസിൽ നോക്കിയാൽ മനസ്സിലാകില്ല. എന്നാൽ മൊബൈൽ ആപ്പിൽ നോക്കിയാൽ കൂടുതൽ മനസ്സിലാക്കാം. സ്റ്റാർട്ട് പോസ് ബട്ടൺ ഈ ബട്ടൺ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാനും പോസ് ചെയ്യാനും ഉപയോഗിക്കാം. കൂടാതെ 5 സെക്കൻഡ് നേരം പ്രസ് ചെയ്ത് പിടിച്ചാൽ സെറ്റപ്പ് മോഡിലേക്ക് പോകാനും വൈഫൈ എനേബിൾ ആക്കാനും ഈ ബട്ടൺ ഉപയോഗിക്കാം. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് പാനസോണിക് ആപ്പിൻ്റെ ഹോം പേജ്. ഇവിടെ സ്റ്റാർട്ട് പ്രോഗ്രാം എന്ന ബട്ടൺ ടാപ്പ് ചെയ്താൽ ക്ലോത്ത് വാഷിങ്ങിനുള്ള ഓരോ പ്രോഗ്രാം കാണാം. ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്താൽ അതിൽ എന്തൊക്കെ സെറ്റിംഗ് ആണ് ഉള്ളതെന്ന് കാണാം. ഇതൊക്കെ ഓരോ പ്രോഗ്രാം ആണ്. ഉദാഹരണമായി നോർമൽ പ്രോഗ്രാമിൽ ഉള്ള സെറ്റിംഗ്സ് ആണ് റെഡ് സ്ക്വയർ ബോക്സിൽ ഇപ്പോൾ കാണുന്നത്. കോൾഡ് ഇവിടെ കോൾഡ് ബട്ടൺ ആക്റ്റീവ് അല്ല, കാരണം അത് ഹീറ്റർ ഉള്ള മോഡലിൽ ആണ് വർക്ക് ചെയ്യുക. സെറ്റ് റിൻസ് R2 എന്ന് കാണുന്ന ബട്ടൺ റിൻസ് എന്ന ഓപ്പറേഷൻ സെറ്റ് ചെയ്യാനുള്ളതാണ്. R1, R2, R3 എന്നത് 1, 2, 3 പ്രാവശ്യം റിൻസ് ചെയ്യാൻ പറയുന്നു. കറന്റ് സെറ്റിംഗ് R2 ആണ്. NR എന്നത് നോ റിൻസ് ആണ്. R1R, R2R, R3R ഇവ 1, 2, 3 പ്രാവശ്യം റിൻസ് ചെയ്യുന്നതോടൊപ്പം വാട്ടർ റീഫിൽ ചെയ്യണം എന്നുകൂടി പറയുന്ന ഒരു സെറ്റിംഗ് ആണ്. ഇനി സെറ്റ് വാഷ് ടൈം 12 എന്ന് എഴുതിയ ബട്ടൺ വാഷ് ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. 0 മുതൽ 30 വരെ സെറ്റ് ചെയ്യാം. 0, 6, 12, 18, 24, 30 എന്നിങ്ങനെ സെറ്റ് ചെയ്യാം. കറന്റ് സെറ്റിംഗ് 12 മിനിറ്റ് ആണ്. സെറ്റ് സ്പിൻ ടൈം
4 എന്നെഴുതിയ ബട്ടൺ സ്പിൻ ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. 0, 2, 4, 6, 8, 10 എന്നിങ്ങനെ സെറ്റ് ചെയ്യാം. കറണ്ട് സ്പിൻ ടൈം സെറ്റിംഗ് 4 മിനിറ്റ് ആണ്. സെറ്റ് വാട്ടർ ലെവൽ. ഓട്ടോ എന്നെഴുതിയ ബട്ടൺ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. 1 മുതൽ 10 മിനിറ്റ് വരെ ഏത് വാല്യൂയും സെറ്റ് ചെയ്യാം. ഓട്ടോ ആയി സെറ്റ് ചെയ്താൽ ക്ലോത്ത്സിന് അനുസരിച്ച് വാട്ടർ ലെവൽ എത്രയാണെന്ന് മെഷീൻ തന്നെ തീരുമാനിക്കും. പ്രൊസീജിയർ വളരെ സിമ്പിളാണ്. വാഷിംഗ് മെഷീൻ ഓൺ ആക്കുക, പ്രോഗ്രാം സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് വാഷ് ടാപ്പ് ചെയ്യുക. ഏതെങ്കിലും ഒരു പ്രോഗ്രാം ചൂസ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് വാഷ് ബട്ടൺ ടാപ്പ് ചെയ്യണം. പക്ഷേ ഈ ബട്ടൺ ഇപ്പോൾ ആക്റ്റീവ് അല്ല. അതിന് കാരണം വാഷിംഗ് മെഷീൻ ഓൺ അല്ല എന്നതാണ്. നമുക്ക് ഈ ടോഗിൾ ബട്ടൺ ഒന്ന് ഓൺ ആക്കി നോക്കാം. അപ്പോൾ വാഷിംഗ് മെഷീൻ ഓൺ ആവുന്നത് കാണാം. ഒപ്പം സ്റ്റാർട്ട് വാഷ് എന്ന ബട്ടൺ ആക്റ്റീവ് ആവുന്നതും കാണാം. സ്റ്റാർട്ട് വാഷ് ബട്ടൺ അടുത്ത് ഒരു ടൈമർ ബട്ടൺ ഉണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് ഓൺ ആവേണ്ട സമയം നമുക്ക് അഡ്വാൻസ് ആയി ഇവിടെ സെറ്റ് ചെയ്യാം. ഡിഫോൾട്ട് ആയതോ യൂസർ ഡിഫൈൻഡ് ആയതോ ആയ പ്രോഗ്രാം നമുക്ക് ഫേവറേറ്റ് ആയി സെറ്റ് ചെയ്യാം. ഇപ്പോൾ റൗണ്ട് ചെയ്ത് കാണിക്കുന്ന ബട്ടൺ ടാപ്പ് ചെയ്താൽ വരുന്ന വാഷ് പ്രോഗ്രാംസ് സ്ക്രീനിൽ ഡിഫോൾട്ട്, കസ്റ്റംസ്, ഫേവറേറ്റ് പ്രോഗ്രാമുകളുടെ ലിസ്റ്റ് കാണാം. ഇതിൽ ഫേവറേറ്റ് ലിസ്റ്റിൽ സോക്ക് പ്രോഗ്രാം ഇപ്പോൾ ഇല്ല. നമുക്ക് ഫേവറേറ്റ് ലിസ്റ്റിൽ സോക്ക് പ്രോഗ്രാം ആഡ് ചെയ്ത് നോക്കാം. അതിന് വാഷ് പ്രോഗ്രാം സ്ക്രീനിൽ നിന്ന് പുറകിലോട്ട് വരിക. പ്രോഗ്രാംസിൽ നിന്ന് സോക്ക് പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫേവറേറ്റ് ടോഗിൾ ബട്ടണിൽ ടാപ്പ് ചെയ്യുമ്പോൾ അത് യെല്ലോ കളറായി മാറും. ഇത്ര ചെയ്താൽ മതി. ഫേവറേറ്റ് ലിസ്റ്റിൽ ആഡ് ആവും. ഇനി വാഷ് പ്രോഗ്രാം സ്ക്രീനിൽ പോയാൽ സോക്ക് ആഡ് ആയത് കാണാം. ഡിഫോൾട്ട്, കസ്റ്റം, ഫേവറേറ്റ് സോക്ക് ആഡ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു പ്രോഗ്രാം ഫേവറേറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നത്. നമുക്ക് യൂസർ ഡിഫൈൻഡ് പ്രോഗ്രാംസ് ഉണ്ടാക്കാം. ആദ്യം സ്ക്രീനിൽ താഴെ പ്രോഗ്രാംസിനു റൈറ്റ് സൈഡിൽ കാണുന്ന ടോഗിൾ ബട്ടൺ ടാപ്പ് ചെയ്യുക. എന്നിട്ട് അപ്പോഴാണ് വാഷിംഗ് മെഷീൻ ഓൺ ആവുന്നത്. അതിനുശേഷം പ്ലസ് പ്രോഗ്രാംസ് സെലക്ട് ചെയ്യുക. പ്ലസ് പ്രോഗ്രാംസ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് പ്രോഗ്രാം വന്നു. അതിന് മുകളിൽ കാണുന്ന സെറ്റിങ്സ് ആഡ് ചെയ്യുക. ഇതിപ്പോൾ ഇത് R2, നമ്മൾ R3 സെലക്ട് ചെയ്യുന്നു. ഓക്കെ. വാഷ് ടൈം മിനിറ്റ്സ് നമ്മൾ 18 മിനിറ്റ്സ് സെറ്റ് ചെയ്യുന്നു. ഇത് ഓട്ടോ തന്നെ. ഓക്കെ. എന്നിട്ട് ക്രിയേറ്റ് പ്രോഗ്രാം ബട്ടൺ ടാപ്പ് ചെയ്യുക. ഇനി ഒരു പേര് കൊടുക്കുക. സേവ് ചെയ്തു. സേവ് ആസ് ന്യൂ നമ്മൾ ബട്ടൺ ക്ലിക്ക് ചെയ്തു. പ്രോഗ്രാം സേവ്ഡ്. നമുക്ക് ഈ പ്രോഗ്രാം വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. പ്രോഗ്രാംസിൽ റൈറ്റ് സൈഡിൽ കാണാം യൂസർ ഡിഫൈൻ ഫംഗ്ഷൻ. ഇതാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാം. ഇങ്ങനെയാണ് പാനസോണിക് വാഷിംഗ് മെഷീനിൽ പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി പ്രസ് ചെയ്ത് എനേബിൾ ചെയ്ത് വയ്ക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നമസ്കാരം.